അപ്പോൾ ഓക്കെ, വീഡിയോ എല്ലാവരും കണ്ടല്ലോ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ നോയ്സിന്റെ ഇഷ്യൂ ഉണ്ടാവും. എന്തായാലും നമുക്ക് മേക്കിംഗ് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, സോ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതേ ഒരു ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മെയിൻ പ്രൊഡക്റ്റായ ജാം നമ്മൾ സെൻറ്ററിൽ വെച്ചു. ലെഫ്റ്റ് സൈഡിൽ നമ്മൾ 2 ബെന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് ബൗളിൽ നമ്മൾ ചെറിയും പിന്നെ ഒരു സ്പൂണും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇൻ ചെയ്യുന്ന രീതിയിലുള്ളൊരു ഔട്ട്പുട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. സെക്കൻഡ് ഷോട്ട് വളരെ സിമ്പിളാണ്. ഒരു പ്ലേറ്റിൽ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഗ്ലാസ് ബൗളിൽ ചെറിയും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആപ്പിളും പിന്നെ ബനാനയും നമ്മൾ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഒന്ന് ഫോക്കസ് ചെയ്തും കൊണ്ട് 2 സെക്കൻഡ്സ് വീഡിയോ എടുക്കുക. പിന്നെ നമ്മൾ ഈ ആപ്പിളിനെ കുറച്ചും കൂടി സൂമിൻ ചെയ്തിട്ട് കൈകൊണ്ട് നമ്മൾ ആപ്പിളിനെ എടുക്കുന്ന ഒരു ഷോട്ടാണ് എടുക്കാൻ പോകുന്നത്. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ പല രീതിയിൽ ആംഗിളിങ് നോക്കുന്നുണ്ട്. ഇതിലേറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നുന്ന ഒരു ഷോട്ടാണ് ഞാൻ ആഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജസ്റ്റ് നമ്മൾ ആപ്പിളിനെ ജസ്റ്റ് ഒന്ന് എടുത്ത് പൊക്കുക, എന്നിട്ട് അതേപോലെ തന്നെ വെക്കുക. അതാണ് നമ്മുടെ ഷോട്ട് വരുന്നത്. ഇന്നത്തെ ഷോട്ട് എന്ന് പറയുന്നത് ഞാൻ ആപ്പിളിനെ ജസ്റ്റ് പകുതി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ആപ്പിൾ 2 കഷ്ണം ആവുന്ന രീതിയിലുള്ളൊരു ഷോട്ട് എടുത്തിട്ട് ആ കട്ടാവുന്ന ഭാഗത്തിനെ ഞാൻ സ്ലോ മോഷനിലാക്കിയിട്ടാണ് ആഡിൽ കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ആ ഷോട്ടാണ് ഇത്. നേരത്തെ ഒരു ഷോട്ടിൽ നമ്മൾ 2 കട്ട് ചെയ്ത ആപ്പിളിനെ വീണ്ടും നമ്മൾ കുറച്ച് സ്ലൈസസ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം തന്നെ ഹാഫ് കട്ട് ചെയ്തിട്ടുള്ളൊരു ആപ്പിൾ ഞാൻ വെച്ചിട്ടുണ്ട്. സ്ലൈസ് ചെയ്ത ആപ്പിളിൻ്റെ മേലെ കൂടെ ജസ്റ്റ് നൈഫിൻ്റെ ഒരു മോഷനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ നമ്മുടെ ഇന്നത്തെ ഷോട്ടിൽ ഈ ജാമിനെ ഞാൻ സെൻറ്ററിൽ വെച്ചതിന് ശേഷം കുറച്ച് സ്ലൈസ് ചെയ്ത ആപ്പിളിൻ്റെ കഷ്ണങ്ങൾ അതിലേക്ക് ജസ്റ്റ് 2 സൈഡിൽ നിന്നും എറിയുന്നൊരു ഷോട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. അതിൻ്റെ ഔട്ട്പുട്ട് ഇങ്ങനെ ഇരിക്കും. അത് ഞാൻ സ്ലോ മോഷൻ ആക്കും ചെയ്യും. ഈ ഒരു ഷോട്ടിൽ നമ്മൾ ഈ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാസ്റ്റിക് കവറിനെ വീണ്ടും റീ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരു കൈ മറ്റേ സൈഡിൽ വെച്ചിട്ട് ഒരു കൈ കൊണ്ട് നമ്മളിത് ഓപ്പൺ ചെയ്യുന്ന ഒരു ഷോട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അതിൽ ഓപ്പൺ ചെയ്യുന്ന ആ ഷോട്ടിനെ മാത്രമാണ് നമ്മൾ ആഡിൽ കാണിക്കുകയുള്ളൂ. നേരത്തെ ചെയ്ത ഷോട്ടിൻ്റെ കണ്ടിന്യൂസ് ഷോട്ടാണ്. ഒരു ബെന്ന് ഞാൻ എടുത്തിട്ട് കയ്യിലേക്ക് വയ്ക്കുന്ന ഒരു ഷോട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ എടുത്ത ബെന്നിനെ 2 കട്ട് ചെയ്തിട്ട് ജസ്റ്റ് മേലിന് താഴേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ബെന്ന് മേലിൽ നിന്ന് വീഴുന്ന രീതിയിലുള്ളൊരു ഷോട്ടാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ വീഴുന്ന ഭാഗത്തിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യണം. അത് സെൻട്രലിലേക്ക് വീഴാനായിട്ട് പരമാവധി ശ്രദ്ധിക്കുക. എന്നിട്ട് ആ വീഴുന്ന ഒരു ഭാഗത്തിനെ മാത്രം ട്രിം ചെയ്ത് കുറച്ച് സ്ലോ മോഷനിലാക്കി കൊടുക്കുമ്പോൾ നമ്മൾ ഔട്ട്പുട്ടിൽ കാണുന്ന ഷോട്ട് പോലെ നമുക്ക് കിട്ടുന്നതാണ്. നമ്മൾ കട്ട് ചെയ്ത ബെന്ന് ജസ്റ്റ് ഒന്ന് മേലേക്ക് പോയി താഴേക്ക് വരുന്ന ഷോട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒന്നുമില്ല, ജസ്റ്റ് ബെന്ന് എടുക്കുക, എന്നിട്ട് ക്യാമറ സ്ലോ മോഷനിലാക്കിയിട്ട് ഒന്ന് മേലേക്ക് എറിഞ്ഞു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലുള്ളൊരു ഷോട്ട് നമുക്ക് കിട്ടുന്നതാണ്. നമ്മളൊരു ബ്ലാക്ക് ബോർഡിൻ്റെ മേലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് ക്യാമറ മാക്സിമം സൂം ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് സ്ലോ മോഷനിൽ നമ്മൾ ഇങ്ങനെ ചെറിയുടെ മേലേക്ക് കൂടെ ഇങ്ങനെ ക്യാമറ പാൻ ചെയ്യുകയാണ്. പാൻ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ചെറീസ് ഒന്നും കൂടിയും സൂമിൻ ചെയ്തിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ സൈഡിൽ കൂടെ ഞാനൊരു ആർട്ടിഫിഷ്യൽ ലൈറ്റിങ്ങും കൂടിയും കൊടുത്തിട്ടുണ്ട്. ജാമിൻ്റെ ലിഡ് ഓപ്പൺ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റോപ്പ് മോഷനാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഇങ്ങനെ ഓരോ ഭാഗമായിട്ട് നമ്മൾ ക്യാമറയിൽ ഫോട്ടോ എടുത്തിട്ട് ഇതിൻ്റെ സ്പീഡിൽ നമ്മൾ മൂവ് ചെയ്യിക്കുമ്പോൾ നമുക്കൊരു വീഡിയോ പോലുള്ളൊരു എഫക്റ്റിൽ നമുക്ക് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് യൂട്യൂബിൽ അതിൻ്റെ ട്യൂട്ടോറിയലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നതാണ്. ഈ ഷോട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഈ ജാമിൻ്റെ ലിഡ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു സ്പൂണ് കൊണ്ട് നമ്മൾ ജാം എടുക്കുന്ന ഒരു ഷോട്ടാണ് ഇത്. ഞാൻ സ്ലോ മോഷനിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്തിട്ട് സ്ലോ മോഷനിലേക്ക് കൺവേർട്ട് ചെയ്യുകയും ചെയ്യാം. ഞാൻ എൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ വീഡിയോനെ കംപ്ലീറ്റ്ലി സ്ലോ മോഷനിൽ ഷൂട്ട് ചെയ്തിട്ട് എനിക്ക് വേണ്ട ക്ലിപ്പിംഗ് മാത്രമാണ് ഞാൻ ആഡിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബെന്നിൻ്റെ മേലെ നമ്മൾ എടുത്ത ജാം ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുന്ന ഒരു ഷോട്ടാണ് എടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഷോട്ടാണിത്. ജാം തേച്ചതിന് ശേഷം നമ്മൾ ആപ്പിൾ ഇങ്ങനെ സൈഡിൽ കൂടെ കട്ട് ചെയ്തിട്ടുള്ളത്.
അതായത് ട്രയാങ്കിൾ പോലെ കട്ട് ചെയ്തിട്ടുള്ള ജസ്റ്റ് ഇങ്ങനെ ഓരോ സ്ലൈസ് വീതം നമ്മൾ ഡിസൈൻ പോലെ അതിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഒരു ഗ്യാപ്പ് നമ്മൾ വെച്ചിട്ടുണ്ട്. ആ ഗ്യാപ്പിലേക്ക് നമ്മൾ അഡീഷണലി ഒരു ആപ്പിളിൻ്റെ സ്ലൈസ് കൂടി ആഡ് ചെയ്യുന്നൊരു ഷോട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ആ സ്ലൈസ് ആഡ് ആവുന്ന ഷോട്ടായിരിക്കും നമ്മൾ ആഡിൽ ഇൻക്ലൂഡ് ആക്കാൻ പോകുന്നുണ്ടാവുക. അപ്പോൾ ആ ഷോട്ട് ദേ ഇങ്ങനെ ഇരിക്കും. സോ ഫ്രണ്ട്സ്, മേക്കിംഗ് വീഡിയോ എല്ലാവരും കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇൻസ്പിറേഷണൽ ആയിട്ട് നിങ്ങളുടേതായിട്ട് ഐഡിയാസ് എല്ലാം ആഡ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു ഇതേപോലെ വീഡിയോ അയക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്, അതിലേക്ക് അയച്ചു തരിക. സോ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം കണ്ടുമുട്ടാം. അതുവരെ ബൈ, താങ്ക് യു.